Hello, we come in peace. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗാർഡിയൻസ് ഓഫ് ഗാലക്സി വോളിയം 3 കാണുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 10 കാര്യങ്ങളെ കുറിച്ചാണ്. ഇതിൽ നമ്മൾ മേജർ പ്ലോട്ട് പോയിന്റ്സും നിങ്ങൾ മിസ് ചെയ്തേക്കാവുന്ന ചില ഡീറ്റെയിൽസും എല്ലാം ഉൾപ്പെടുത്തിയാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. മെയ് 5 റിലീസാകാൻ പോകുന്ന ഈ ഫിലിമിൽ എന്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് കമൻറ്റിൽ രേഖപ്പെടുത്തുമല്ലോ. MCU മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Number 10, after a long time. We were gone for quite a while. But no matter what happens next, the galaxy still needs its guardians. ഡയറക്ടറായ ജെയിംസ് ഗണ്ണിനെതിരെ 2018 ഉണ്ടായിരുന്ന കോൺട്രവേഴ്സി ഉണ്ടായിട്ട് ഇപ്പോൾ വർഷങ്ങളായെങ്കിലും ചില പഴയ ട്വീറ്റുകളുടെ പേരിൽ ഡിസ്നി ഗണ്ണുമായുള്ള ബന്ധം ഒഴിവാക്കുകയും ആരാധകർ അദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. The statement released the day of his firing, the director said that he understood the studio's decision and regretted posting the old tweets because, quote, they don't reflect the person I am today or have been for some time. തുടർന്ന് ഡിസ്നി തങ്ങളുടെ തീരുമാനം മാറ്റുകയാണ് ഉണ്ടായത്. ഗണ്ണിന്റെ പുതിയ കമ്മിറ്റ്മെന്റ്സും പാൻഡമിക്കും എല്ലാം ഗാർഡിയൻസ് ഓഫ് ഗാലക്സി വോളിയം 3 2020 മുതൽ 2023 എന്ന നീണ്ട ഇടവേളയ്ക്ക് കാരണമാക്കി. നമ്പർ 9, വാട്ട് ഹാപ്പൻ ടു ദ നോവ കോർപ്സ്. The stone reacts to anything organic. The bigger the target, the bigger the power surge. All Ronan's got to do is touch the stone to the planet's surface and zap all plants, animals, Nova Corps. Everything will die. ശരിക്കും പറഞ്ഞാൽ ഗാർഡിയൻസ് വോളിയം 2-ന് ശേഷം ഉണ്ടാക്കിയ ഒരു വലിയ സംഭവം ഇതുവരെ സ്ക്രീനിൽ കാണിച്ചിട്ടില്ല. അത് എന്താണെന്നല്ലേ, താനോസ് പവർ സ്റ്റോൺ എടുക്കുന്നത്. റോണിന്റെ കയ്യിലായിരുന്ന സ്റ്റോൺ പിന്നീട് അത് പീറ്ററത്തിൽ കൈക്കലാക്കുകയും അത് നോവ കോർപ്സ് സാൻറ്റാറിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇൻഫിനിറ്റി വോറിന്റെ ബിഗ് ഓപ്പണിംഗിൽ അത് താനോസിന്റെ ഇൻഫിനിറ്റി ഗോൺലെറ്റിൽ ഇരിക്കുന്നതായും കാണിക്കുന്നു. Thanos ഇത് സാൻഡർ ആക്രമിച്ചു കയ്യിലാക്കിയതാണ്. Thanos already has the power stone because he stole it last week when he decimated Xandar. എന്നാൽ സാൻഡറിന് എന്ത് സംഭവിച്ചു എന്നും ഇപ്പോൾ നോവ കോർപ്സിന്റെ അവസ്ഥ എന്താണെന്നും വ്യക്തമല്ല. ഇൻഫിനിറ്റി വാർ കഴിഞ്ഞ് ഇപ്പോൾ 7 വർഷം ആയിരിക്കുന്ന സമയത്ത് എന്താണ് നോവ കോർപ്സിന്റെ അവസ്ഥ എന്ന് ഈ ഫിലിമിലൂടെ പറയുന്നുണ്ടോ എന്ന് കാത്തിരുന്നു കാണാം. നമ്പർ 8, ഗാർഡിയൻസ് സർവൈവ്ഡ്. ഇൻഫിനിറ്റി വാറിന്റെ അവസാനം താനോസ് സ്നാപ്പ് ചെയ്യുകയും യൂണിവേഴ്സിലെ പകുതി മാഞ്ഞു പോകുന്നു. ഇതിൽ ഗാർഡിയൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവരുടെ സ്ട്രെങ്ത്തിന്റെ 1/3 ഭാഗവും നഷ്ടമാകുന്നു. ഫിലിമിന്റെ തുടക്കത്തിൽ ഗമോറയും മരിക്കുന്നതോടുകൂടി അവശേഷിച്ചത് റോക്കറ്റും നെബുളയും മാത്രമാണ്. അവഞ്ചേഴ്സ് എൻഗെയിമിന്റെ തുടക്കത്തിൽ 5 വർഷത്തിനിപ്പുറം ഇവർ രണ്ടുപേരും അവഞ്ചേഴ്സായി ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതും കാണാം. ഇത് പിന്നീട് സ്നാപ്പ് റിവേഴ്സ് ചെയ്യാനുള്ള പ്ലാനിൽ ഇവർ സഹായിക്കുകയും എല്ലാവരും തിരിച്ചെത്തിക്കുന്നതിൽ റോക്കറ്റും നെബുളയും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്പർ 7, 2014 ഗമോറ. തിരിച്ചു വന്ന ഗാർഡിയൻസിന്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഗമോറയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ബാക്കിയുള്ളവരിൽ നിന്നും വ്യത്യസ്തയാണ് ഗമോറയുടെ കാര്യം. സോൾ സ്റ്റോൺ കിട്ടാൻ വേണ്ടി താനോസ് ഗമോറയെ കൊല്ലുന്നത് ഇൻഫിനിറ്റി വാർ അവസാനിക്കുന്നതിന് മുന്നെയാണ്. എന്ന് വെച്ചാൽ ഗാർഡിയൻസ് ഫാമിലിയുടെ കൂടെയുള്ള പീറ്റർ കില്ലിനെ സ്നേഹിച്ച ഗമോറയാണ് മരിച്ചത്. ഇപ്പോഴുള്ള ഗമോറ എൻ ഗെയിമിൽ താനോസിന്റെ കൂടെ 2014 നിന്നും ടൈം ട്രാവൽ ചെയ്തു വന്ന ഗമോറയാണ്. I tried to kill you several times, but eventually we become friends. We become sisters. എന്നിരുന്നാലും അവളുടെ ലിമിറ്റഡായി കിട്ടിയ അറിവ് ഉപയോഗിച്ച് താനോസിനെ ബിട്രേ ചെയ്യുന്നുണ്ടെങ്കിലും ഗാർഡിയൻസായി അവൾ അകന്നിരിക്കുന്നു. വോളിയം 3-ൽ റാവേജസിന്റെ ലീഡറായാണ് സെർവ് ചെയ്യുന്നതെങ്കിലും അവർക്കിടയിലുള്ള കോൺഫ്ലിക്ട് വളരെ വ്യക്തമായി തന്നെ കാണിക്കുന്നുണ്ട്. We do not do that to each other. We're ravagers.
റാവേജേഴ്സ് എന്ന് പറയുന്നത് ഒരു ഇന്റർസ്റ്റെല്ലാർ ക്രൈം സിൻഡിക്കേറ്റ് ആണ്. അവർക്കിടയിൽ തന്നെ ഒരുപാട് ഫ്രാക്ഷൻസ് ഉണ്ട്. ഇൻഫിനിറ്റി വാറിന് ശേഷം നോവ കോപ്സ് നശിക്കപ്പെട്ടതിനാൽ ഈ സ്പേസ് പൈറേറ്റ്സിന്റെ എണ്ണം കൂടി വരാനേ സാധ്യത ഉണ്ടാകൂ. എന്നാൽ വോളിയം 3 പ്ലോട്ടിൽ ഇവർ എങ്ങനെയായിരിക്കും ഫിറ്റ് ആകുന്നത് എന്ന് അറിയില്ലെങ്കിലും ഒന്ന് രണ്ട് ഫെമിലിയർ ഫേസസ് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. മൈക്കിൾ റോസൻബോം, സിൽവസ്റ്റർ സ്റ്റലോൺ എന്നിവരാണ് വീണ്ടും റാവേജേഴ്സ് ആയി വരുന്നത്. നമ്പർ 5, ക്രാഗ്ലൻ ആൻഡ് കോസ്മോ ജോയിൻ ദ ടീം. തോർ ലവ് ആൻഡ് തണ്ടർ എന്ന ഫിലിം ഗാർഡിയൻസിന്റെ ക്യാരക്ടേഴ്സിന് പ്രത്യേകിച്ച് മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിലും മുൻ റാവേജർ ആയിരുന്ന ക്രാഗ്ലിൻ എൻ ഗെയിമിന് ശേഷം ഗാർഡിയൻസ് ടീമിലേക്ക് ഒഫീഷ്യലായി കയറുന്നത് കാണാം. ഹോളിഡേ സ്പെഷ്യൽ എപ്പിസോഡ് ശരിക്കും ഗാർഡിയൻസ് ടൈം ലൈനിന് ഉണ്ടായ ഗ്യാപ്പ് നികത്തുന്നുണ്ട്. കളക്ടറുടെ കയ്യിൽ നിന്നും നോവർ വാങ്ങിയതെല്ലാം ഈ സ്പെഷ്യൽ എപ്പിസോഡിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. സെലസ്റ്റിയൽ ഹെഡ് ആയ നോവർ തീർച്ചയായും ഗാർഡിയൻസിന്റെ ഓപ്പറേഷൻസിനെ സെൻട്രലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഗാർഡിയൻസ് വോളിയം 1 കണ്ട സ്പേസ് ഡോഗ് ആയ കോസ്മോയും ഗാർഡിയൻസ് ടീമിൽ കയറുന്നുണ്ട്. നമ്പർ 4, മാൻഡസ് ഈസ് പീറ്റേഴ്സ് സിസ്റ്റർ. ഹോളിഡേ സ്പെഷ്യൽ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മിസ് ആയേക്കാവുന്ന ഒരു ഇൻഫർമേഷൻ ആണിത്. Why what? I mean, why would you go to the trouble of going all the way to Earth to abduct Kevin Bacon? വോളിയം 2 പീറ്ററിന്റെ ഫാദർ സെലസ്റ്റിയലായ ഈഗോ ആണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള ആഗ്രഹം കൊണ്ട് ഈഗോയ്ക്ക് ഒരുപാട് ഓഫ് സ്പ്രിങ്സ് ഉണ്ടാകുന്നുണ്ട്. മാൻഡസ് ഈഗോയുടെ സെർവന്റ് ആയാണ് പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിലും മാൻഡസും ഈഗോയുടെ ഒരു ഓഫ് സ്പ്രിങ് ആണ്. തന്റെ അച്ഛനിൽ നിന്നും ഉണ്ടായ ട്രോമ ഭയന്ന് മാൻഡസ് ഈ രഹസ്യം പീറ്ററിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചത്. ഇത് പക്ഷേ റിവീൽ ആകുന്നതിന് മാൻഡസും ഡ്രാക്സും പീറ്ററിന് വേണ്ടി ക്രിസ്മസ് സർപ്രൈസ് ഒരുക്കിയത് ഫെയിൽ ആയപ്പോഴാണ്. He is my father too. Wait, so does that make you my sister? ഗാർഡിയൻസ് എപ്പോഴും ഒരു കുടുംബം പോലെയാണ്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻ ഈ ടീമിന്റെ സ്ട്രെങ്ത് കൂട്ടുക തന്നെ ചെയ്യും. നമ്പർ 3, ആഡം വാർലോക്ക്. 6 നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന ആഡം വാർലോക്ക് എന്ന ക്യാരക്ടർ ഒടുവിൽ അവസാനിച്ചിരിക്കുകയാണ്. വോളിയം 2 ഒരു സബ് പ്ലോട്ടിൽ ഗാർഡിയൻസ് ജനറ്റിക്കൽ എഞ്ചിനീയർഡ് റേസ് ആയ സോവറിനുമായി എനിമീസ് ആകുകയും ആയിഷ എന്ന് പറയുന്ന അവരുടെ ലീഡർ ഗാർഡിയൻസുമായി ശത്രുതയിലുമാകുന്നു. തുടർന്നാണ് ആയിഷ ഇവരെ കൊല്ലുവാനായി ആഡം വാർലോക്കിനെ ഉണ്ടാക്കുന്നത്. More beautiful, more capable of destroying the guardians of the galaxy. I think I shall call him Adam. ആഡം വാർലോക്ക് കോമിക്സിലെ പോലെ സ്ട്രോങ്ങും പവർഫുളും ആണെങ്കിൽ തീർച്ചയായും ഗാർഡിയൻസിന് അതൊരു തലവേദനയായിരിക്കും. വോളിയം 2 ശേഷം ആഡം വാർലോക്കിന്റെ സ്റ്റാറ്റസ് വ്യക്തമല്ലാത്തത് കൊണ്ട് കാത്തിരിക്കാം എന്താണ് വോളിയം 3 ഒരുക്കി വെച്ചിരിക്കുന്നത് എന്ന്. നമ്പർ 2, റോക്കറ്റ് പാസ്റ്റ്. മറ്റേത് ക്യാരക്ടേഴ്സ് വെച്ച് നോക്കിയാലും വോളിയം 3 തീർച്ചയായും റോക്കറ്റിന്റെ ഫിലിം ആയിരിക്കും. Lila, and thieves, and floor, and me. Rocket. റോക്കറ്റിന്റെ പാസ്റ്റ് കുറച്ചു കുറച്ചായി നമുക്ക് ഇതുവരെ കാണിച്ചു തന്നുവെങ്കിലും വോളിയം 3 നമുക്ക് മുഴുവനായും റോക്കറ്റിന്റെ ഒരു കംപ്ലീറ്റ് ബാക്ക് സ്റ്റോറി കാണിച്ചു തരാനുള്ള സാധ്യതയുണ്ട്. അത് ഫ്ലാഷ് ബാക്കിലൂടെ മാത്രമായിരിക്കില്ല, റോക്കറ്റിന്റെ ക്രിയേറ്ററായ ഹൈ എവല്യൂഷണറിയിലൂടെയും നമുക്കിത് പ്രതീക്ഷിക്കാം. ഹൈ എവല്യൂഷണറിയുടെ ഡീറ്റെയിൽഡ് ആയ ഒരു വീഡിയോ ഓൾറെഡി ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഹൈ എവല്യൂഷണറിക്കൊപ്പം തന്റെ ഫോർമർ അസോസിയേറ്റും പ്രണയിനിയുമായ ലൈല എന്ന ഓട്ടറും കൂടി ഒന്നിക്കുമ്പോൾ റോക്കറ്റിന്റെ പൂർണ്ണമായ ഒരു പിക്ചർ ഈ ഫിലിമിലൂടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താൻ തീർച്ചയായും സാധിക്കും. Send off that we possibly could. I thought it was really important that I wanted to tell Rocket's story, find out where he came from. These guys like that, obviously. So I'm excited about. Number 1, the end of Guardians. ട്രിയോളജിയിലെ തേർഡ് എൻട്രി എപ്പോഴും എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് MCU ഉപയോഗിക്കാറുള്ളത്. ജെയിംസ് ഗൺ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇത് തന്റെ അവസാന ഗാർഡിയൻസ് മൂവി ആണെന്ന്. Just wanted to be absolutely sure that we honored the characters, that we honored the fans, and we gave each of the characters just the best send-off that we possibly could. എന്നിരുന്നാലും ഗാർഡിയൻസിലെ ചില ക്യാരക്ടേഴ്സ് ഇനിയും വരാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് തീർച്ചയായും മാർവലിന്റെ തീരുമാനമാണെങ്കിലും ഒരാളെന്തായാലും MCU വിടാൻ തീരുമാനിച്ചു. നമ്മുടെ ഡ്രാക്സ് ബാറ്റിസ്റ്റയാണ് ഈ വേഷം കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന് തുടർന്ന് തന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫിലിമിൽ ഡ്രാക്സിന്റെ കോസ്റ്റ്യൂമിലുള്ള മാറ്റവും. ആദ്യ കാഴ്ചയിൽ തീർച്ചയായും ഇത് ഗാർഡിയൻസിന്റെ അവസാന മൂവി ആകാനായിരിക്കും സാധ്യത.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. വീണ്ടും ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയി കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ.